ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് അഗാരോ എന്നൊരു കമ്പനിയുടെ പോർട്ടബിൾ ആയിട്ടുള്ള ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന കോഡ്ലെസ് ആയിട്ടുള്ള ഹൈ പവറുള്ള ഒരു വാക്യൂം ക്ലീനർ പരിചയപ്പെട്ടിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ള ഒരു വാക്യൂം ക്ലീനർ. ഇന്ന് നമ്മൾ കുറച്ചുകൂടി വില കുറഞ്ഞ എന്നാൽ പൂർണ്ണമായിട്ടും ഇലക്ട്രിസിറ്റിയിൽ പ്രവർത്തിക്കുന്ന എന്നാൽ അഗാരോ എന്ന കമ്പനിയുടെ തന്നെ മറ്റൊരു വാക്യൂം ക്ലീനറാണ് പരിചയപ്പെടുന്നത്. അഗാരോ ഐക്കൺ എന്നാണ് ഈ ഒരു വാക്യൂം ക്ലീനറിൻ്റെ പേര്. ഇതിൻ്റെ പ്രത്യേകത, ഇത് 1600 വാട്ട് പവറുള്ള 25 kPa ഹൈ സക്ഷൻ പവറുള്ള പൂർണ്ണമായിട്ടും ഇലക്ട്രിസിറ്റി പ്രവർത്തിക്കുന്ന വാക്യൂം ക്ലീനറാണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്തിട്ട് തന്നെ മറ്റ് വിശേഷങ്ങൾ അറിയാം. അപ്പോൾ ഇതാണ് അഗാരോയുടെ ഐക്കോൺ എന്ന് പേരുള്ള 1600 വാട്ടിൻ്റെ 25 kPa സക്ഷൻ പവറുള്ള ആ ഒരു വാക്യൂം ക്ലീനർ. വളരെ നല്ലൊരു മനോഹരമായിട്ടുള്ള ഡിസൈനാണ് അല്ലേ. ഒരു ചെറിയ കാറാണെന്നൊക്കെ നമുക്ക് തോന്നും. അത്തരത്തിൽ ഇവിടെ ഒരു വീല്, അതുപോലെ തന്നെ ഇതിൻ്റെ മറു സൈഡിലുണ്ട്. ഇനി താഴെയായിട്ട് ഇതിന് സപ്പോർട്ടിനായിട്ട് മറ്റൊരു വീലുണ്ട്. അപ്പോൾ നമുക്കിത് ഉരുട്ടിക്കൊണ്ട് കിടന്നൊക്കെ എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ആ ഒരു ഡിസൈനൊക്കെ വളരെ മനോഹരമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. അതുപോലെ നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഉണ്ട് ഇതിൻ്റെ ഈ ഒരു മെറ്റീരിയൽ. കാണുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് നല്ലൊരു ഫിനിഷിംഗ് ഒക്കെ ഉണ്ട് അല്ലേ. ക്യൂട്ടായിട്ടൊരു ഡിസൈൻ. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് 2 സ്വിച്ചുകളും ഒരു റോട്ടറി കൺട്രോളറും കാണാം. ഇതിൽ ഫസ്റ്റ് സ്വിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ സ്വിച്ചാണ്. ഇനി റോട്ടറി കൺട്രോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സക്ഷൻ പവർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വേരി ചെയ്യിക്കാവുന്ന ഒരു സക്ഷൻ കൺട്രോളറാണ് ഇതിനുള്ളത്. സാധാരണ നമ്മൾ ഒട്ടുമിക്ക വാക്യൂം ക്ലീനറിനും അത്തരത്തിലുള്ളൊരു കൺട്രോളർ കണ്ടിട്ടുണ്ടാവില്ല. ഇനി ഇവിടെ നമുക്ക് ഒരു സ്വിച്ച് കൂടി കാണാൻ സാധിക്കും. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലായിട്ട് ഇവിടെ കോഡ് ഇരിപ്പുണ്ട്. ഈ കോഡ് ഇതിനുള്ളിൽ ചുറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇത് വലിച്ചെടുക്കാം. അതിനുശേഷം ഇത് തിരികെ അതിനുള്ളിലേക്ക് കയറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഇതുപോലെ കോഡ് അതിനുള്ളിലേക്ക് കയറിപ്പോയിക്കോളും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു ഹോളിലേക്ക് ഇതിൻ്റെ മെയിൻ ഹോസ് കണക്ട് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ മെയിൻ ഹോസ്. അത്യാവശ്യം നല്ലൊരു ലെങ്ത് തന്നെ ഈ ഒരു ഹോസിനുണ്ട്. കണ്ടതിനൊക്കറിയാം അല്ലേ. നല്ല ലെങ്ത് തന്നെയുണ്ട്, നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന രീതിയിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു വാക്യൂം ക്ലീനറിൻ്റെ മെയിൻ യൂണിറ്റിലേക്ക് ആദ്യം കണക്ട് ചെയ്യുന്നത്. അത് ഈ ഒരു ഭാഗമാണ് കണക്ട് ചെയ്യേണ്ടത്. ഇത് കണക്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. പ്രത്യേകിച്ച് നമ്മൾ നെട്ടും ബോൾട്ടൊന്നുമില്ല. ജസ്റ്റ് ഇത് പ്രസ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ 2 സൈഡിൽ ലോക്കുകളുണ്ട്. ഈ കാണുന്ന 2 ലോക്കുകൾ. ഈ ലോക്ക് ഇതിലേക്ക് വരുന്ന രീതിയിൽ വച്ചിട്ട് ഒന്ന് തിരിച്ചാൽ മതി. ഇതിനുള്ളിൽ ടൈറ്റായി. ഇനി നമുക്ക് ഈ ഒരു പൈപ്പിൻ്റെ അഗ്രഭാഗത്ത് ഇതിൻ്റെ മറ്റ് അറ്റാച്ച്മെൻറ്റുകൾ കണക്ട് ചെയ്തിട്ട് വേണം നമുക്കിത് ഉപയോഗിക്കാൻ. അപ്പോൾ അതിനായിട്ട് ഇത്തരത്തിലൊരു മെറ്റൽ കൊണ്ടുള്ള ഒരു എക്സ്റ്റൻഷൻ പൈപ്പ് ഉണ്ട്. ഈ എക്സ്റ്റൻഷൻ പൈപ്പ് നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് ആവശ്യാനുസരണം ഇതുപോലെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഇങ്ങനെ ഇതിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട ലെങ്ത്ത് ആയി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മറുഭാഗത്താണ് നമ്മൾ ബ്രഷുകളൊക്കെ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ബ്രഷുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്. ഇത്തിരി വീതി കൂടിയ ഒരു ബ്രഷ്. അതിൻ്റെ ഈ കാണുന്ന ഭാഗത്ത് നമുക്ക് ബ്രിസിൽസ് കാണാം. അപ്പോൾ അത് ബ്രിസിൽസ് പുറത്തേക്ക് വരുന്ന രീതിയിൽ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ബട്ടൺ ഉണ്ട്. പ്രസ് ചെയ്താൽ മതി. ആ ബ്രിസിൽസൊക്കെ ഇതുപോലെ പുറത്തേക്ക് വരും. ആവശ്യമെങ്കിൽ ആ ബ്രിസിൽസ് നമുക്ക് ഉള്ളിലേക്കും ഇതുപോലെ വലിച്ചെടുപ്പിക്കാം. പിന്നെ ഇതിൻ്റെ താഴെയിട്ട് 2 ചെറിയ റോളറുണ്ട്. അത് മാത്രമല്ല ഇത് നമുക്ക് ഏത് ആംഗിളിലേക്ക് ഇതുപോലെ തിരിക്കാം. കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം അഡ്ജസ്റ്റ് ചെയ്ത് ക്ലീൻ ചെയ്യാൻ ഇത് സഹായിക്കും. ഇത് കണക്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഒന്നും ചെയ്യാനില്ല. ഇതും വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറെ പ്രത്യേകിച്ച് ലോക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഫിറ്റ് ആയിക്കോളും. അപ്പോൾ ഇങ്ങനെ നമുക്കിത് കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഏത് സൈഡിലേക്ക് വേണമെങ്കിലും നമുക്കിതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി മറ്റൊരു അറ്റാച്ച്മെൻറ്റിൽ കാണാം. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവൽ ഷേപ്പിലാണ് അഗ്രഭാഗം കാണുന്നത്. അവിടെ മുഴുവനും ഓവൽ ഷേപ്പിൽ ആ ബ്രഷിൻ്റെ ബ്രിസിൽസ് ഇതുപോലെ നീണ്ടു നിൽപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ പൈപ്പുമ്മ കണക്ട് ചെയ്തിട്ട് നമ്മുടെ ആവശ്യാനുസരണം പല ഭാഗങ്ങളും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇനി നമുക്ക് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ചില കോർണർ ഏരിയ അങ്ങനത്തെ ഭാഗങ്ങളിലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ഇത്തരത്തിലൊരു അറ്റാച്ച്മെൻറ്റ് കാണാം. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അഗ്രഭാഗം വളരെ ശോഷിച്ച് വരുന്ന ടൈപ്പ് ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് നമുക്ക് ഇത്തിരി കൂടി പവർ കിട്ടുന്ന രീതിയിൽ വലിച്ചെടുക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് സോഫയുടെ ഒക്കെ കോർണറുകളിലൊക്കെ പൊടിയിരിപ്പുണ്ടെങ്കിൽ. അപ്പോൾ ഇത്തരത്തിൽ 3 അറ്റാച്ച്മെൻറ്റുകളാണ് അഗാരോ നമുക്ക് ഈ ഒരു പാക്കേജിൽ തന്നിരിക്കുന്നത്.
ഇപ്പോൾ നിങ്ങൾ ഇത് ക്ലീൻ ചെയ്യുന്നതൊക്കെ കണ്ടു. ഇനി ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ ഡസ്റ്റുകൾ അടിയുന്ന ഭാഗം നമുക്ക് നോക്കാം എവിടെയാണെന്ന്. ഇനി ഇതിൻ്റെ ഡസ്റ്റുകളൊക്കെ അടിഞ്ഞുവിടുന്ന ഈ ഒരു ഭാഗത്താണ്. ഇതിനുള്ളിൽ ബാഗുകളൊന്നുമില്ല. ഇതൊരു ബാഗ്ലെസ് വാക്യൂം ക്ലീനറാണ്. അപ്പോൾ നമുക്കിതാ ഇവിടെ അഗാരോ എന്ന് എഴുതിയിരിക്കുന്ന ഈ ചുവന്ന ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് മുകളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് ഇതുപോലെ പൊന്തി വരും. കേട്ടോ, ഒരു ചെറിയ ബോക്സ്. ഇതിനുള്ളിൽ ഒരു സൈഡിൽ നമുക്ക് ഒരു ഫിൽറ്റർ കാണാം. ആ ഫിൽറ്റർ ജസ്റ്റ് ഇതുപോലെ പ്രസ് ചെയ്തിട്ട് പുറത്തേക്ക് എടുക്കാം. വളരെ സിമ്പിളാണ്. അപ്പോൾ ആ ഫിൽറ്റർ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാം നമ്മുടെ ആവശ്യാനുസരണം. അതിനുശേഷം പൊടിയൊക്കെ വന്ന് കൂടുതൽ കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ മാത്രം നമ്മൾ റീപ്ലേസ് ചെയ്യാം. ഇതിനുള്ളിലൊരു ചുവന്ന ഭാഗമുണ്ട്. ആ ഒരു ചുവന്ന ഭാഗവും നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ അത് എടുക്കുന്നതിനായിട്ട് ഇവിടെ ഒരു ചെറിയൊരു ബട്ടൺ കാണാം. ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴത്തെ മൂടി പോലെ തുറന്നു വരും. അപ്പം മൂടി തുറന്നു വന്നു കഴിഞ്ഞാൽ ഇതിനുള്ളിൽ കാണുന്ന ഈ ചുവന്ന ഭാഗം, അവിടെയും കുറേ ഡസ്റ്റൊക്കെ ഉണ്ടാവും. നമുക്ക് ഈ ഒരു ചുവന്ന ഭാഗം ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലോക്കിൽ നിന്ന് വിട്ടുപോരും. എന്നിട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് തിരികെ അതുപോലെ തന്നെ ഇതിനുള്ളിലേക്ക് ജസ്റ്റ് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യാനില്ല. ഇനി ഇതിൻ്റെ പുറകിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഫിൽറ്റർ ഏരിയ കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്കിതാ ഈ കാണുന്ന ഭാഗത്ത് ഒരു സ്ക്വയർ ആയിട്ടുള്ള ഫിൽറ്റർ ഉണ്ട്. ഇതിവിടെ പ്രസ് ചെയ്താൽ ഇവിടെ ചെറിയൊരു പുഷ് സ്വിച്ചാണുള്ളത്. അപ്പോൾ നമ്മളിതൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതിങ്ങനെ പുറത്തേക്ക് വലിച്ചെടുക്കാം. അപ്പോൾ വലിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ഫിൽറ്റർ നമുക്ക് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. ഇനി കുറേ കാലം കഴിഞ്ഞിട്ട് കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ മാത്രം അത് നമ്മൾ റീപ്ലേസ് ചെയ്യാം. അപ്പോൾ ഈ ഫിൽറ്ററുകളും നമ്മൾ വല്ലപ്പോഴൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തേക്കണം. അത് ഡസ്റ്റ് അടിഞ്ഞു കൂടുന്നതനുസരിച്ചിട്ട് നമ്മുടെ ഉപയോഗം കൂടി അനുസരിച്ച പോലെ. അപ്പോൾ തീർച്ചയായിട്ടും വീട്ടിലേക്ക് ഒരു വാക്യൂം ക്ലീനർ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് പരിഗണിക്കാവുന്ന നല്ലൊരു മോഡലാണ് അഗാരോയുടെ ഐക്കൺ എന്ന് പേരുള്ള ഈ ഒരു വാക്യൂം ക്ലീനർ. വളരെ പവർഫുള്ളായിട്ടുള്ള 25 kPa പവർഫുള്ളായിട്ടുള്ള ഒരു സെക്ഷൻ പവറുള്ള ഒരു വാക്യൂം ക്ലീനറാണ്. അതുപോലെ ബാഗ്ലെസ് വാക്യൂം ക്ലീനറാണ്. 1600 വാട്ടാണിത്. 3999 രൂപയാണ് ഇതിന് വില വരുന്നത്. ആമസോണിലൂടെ നമുക്ക് ലഭിക്കും. അഗാരോയുടെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള ലിങ്കൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റുകളായിട്ട് മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.